ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഫ്രിഡ്ജ് ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആണ്. ഫ്രിഡ്ജ് ക്ലീനിങ്ങും അതുപോലെ ഓർഗനൈസിങ്ങും എല്ലാം ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. റംസാന് മുന്നായിട്ട് ഫ്രിഡ്ജ് ഒന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്തപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. ഇതിപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫ്രിഡ്ജിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഫ്രീസർ ലാസ്റ്റായിട്ട് ക്ലീൻ ചെയ്യുക, കാരണം ഫ്രീസറിലൊന്നും കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജെല്ലാം കാലിയായിട്ടിരിക്കുന്ന സമയത്താണ് ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നത്. എപ്പോഴും ഫ്രിഡ്ജ് കാലിയായിട്ടിരിക്കുന്ന സമയത്ത് ക്ലീൻ ചെയ്യാനായിട്ട് നോക്കട്ടോ. അപ്പോൾ നല്ല എളുപ്പമാവും, കാരണം കൂടുതൽ സാധനങ്ങളൊന്നും പുറത്തേക്ക് വലിച്ചിടാണ്ടാവില്ല. അപ്പോൾ ഇനി ഈ ഐറ്റംസ് എല്ലാം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഓരോന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രിഡ്ജിനകത്തുള്ള എല്ലാം ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ, നന്നായിട്ട് ക്ലീനായി കിട്ടാൻ ഞാനിതിലൊരു ലിക്വിഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടത് കുറച്ച് വിനാഗിരിയും അതുപോലെ നമ്മൾ പാത്രം കഴുകുന്ന ഡിഷ് വാഷില്ലേ അതുമാണ് കേട്ടോ. അപ്പോൾ വിനാഗിരി ഒരു 2 ടീസ്പൂൺ വേണം. പിന്നെ ലിക്വിഡ് ഒരു 2 ഡ്രോപ്പ് അത്ര മതി. എന്നിട്ട് രണ്ടും കൂടെ ഒരു ബോട്ടിലിൽ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് വെള്ളം നിറക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു ലിക്വിഡ് വെച്ചിട്ടാണ് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ നല്ല ഈസി ആവും. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തുടച്ചെടുത്താൽ മതി. ഇനി ഇങ്ങനെ സ്പ്രേ ബോട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ ഈ പറഞ്ഞ അതേ അളവിൽ ഒരു കപ്പിലേക്ക് എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് എന്നിട്ട് അതിൽ തുടച്ചെടുക്കാനുള്ള ടവൽ മുക്കിയിട്ട് എല്ലായിടത്തും ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലായിടത്തും ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് തുടച്ചെടുത്തതിന് ശേഷം എന്നിട്ട് ഈ തുണി ഒന്നും കൂടെ നന്നായിട്ട് നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് വീണ്ടും ഒന്നും കൂടെ തുടച്ചെടുക്കണം കേട്ടോ. കാരണം നമ്മളിതിൽ ഡിഷ് വാഷ് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പം ഒന്നും കൂടെ നല്ല വാട്ടറിൽ കഴുകിയിട്ട് ഫ്രിഡ്ജിനുള്ളിൽ വീണ്ടും ഒന്നും കൂടെ തുടച്ചെടുക്കണം. കാരണം നമുക്ക് ഫുഡ് ഐറ്റംസൊക്കെ വെക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, ഇത് ഫ്രിഡ്ജിനുള്ളിൽ നന്നായിട്ട് ക്ലീനായി കിട്ടാനുള്ള നല്ലൊരു ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു ലിക്വിഡ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്ന് ചെയ്ത് നോക്കൊണ്ടു. ഫ്രിഡ്ജ് നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. പിന്നെ ഇതിനുള്ളിലുള്ള ഈ ട്രേകളൊക്കെ ഞാൻ എടുത്തിട്ട് സോപ്പ് ഉപയോഗിച്ചിട്ടൊന്നും കഴുകുന്നില്ല, ജസ്റ്റ് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ എല്ലാം കൂടെ ഒന്നിച്ച് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ആ ട്രേക്ക് മുകളിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അതിന് പുറത്ത്. ഇനിയിപ്പോൾ വെജിറ്റബിൾ ബോക്സാണ്. അപ്പം അതിലുള്ള കുറച്ച് വെജിറ്റബിൾസ് എല്ലാം ഇനി പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ ഡോറിലുള്ളതെല്ലാം അവിടെ തന്നെയുണ്ട്. അത് ഞാൻ ഇതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷമാണ് പുറത്തെടുത്ത് വെക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കുന്നത് തന്നെ ഉള്ളൂ, കാരണം അങ്ങനെ വല്ലാണ്ട് അഴുക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് ഐറ്റംസിൻ്റെ എന്തെങ്കിലുമൊക്കെ കറകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് സോപ്പ് വെച്ചിട്ട് എന്തായാലും കഴുകിയെടുക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയെടുക്കുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് ആ ടോവൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് വെള്ളം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് ഞാൻ. ഇത് ഇപ്പം തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാനുള്ള കാരണം ഞാനങ്ങനെ പുറത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നൊന്നുമില്ല കേട്ടോ. ഇപ്പം തന്നെ ഫ്രിഡ്ജിനുള്ളിലേക്ക് തുടച്ചിട്ട് വെക്കുവാണ്.
അപ്പോൾ ഇതാ നമ്മുടെ റമദാൻ ഇങ്ങനെ ഇവിടെ അടുക്കാറായി. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ ക്ലീനിങ്ങിൻ്റെയും ഒക്കെ തിരക്കിൽ തന്നെ ആയിരിക്കില്ല ഇപ്പോൾ. അതുപോലെ എന്താണ് ഓരോരോ സംഗതികളൊക്കെ റെഡിയാക്കി വെക്കുന്നതും ഇങ്ങനെയുള്ള ക്ലീനിങ്ങുകളുടെയൊക്കെ തിരക്കിലായിരിക്കും ഓരോരുത്തരും. അപ്പോൾ വീടിൻ്റെ എല്ലാ ഭാഗവും ക്ലീനാക്കുന്നത് പോലെ തന്നെ ഫ്രിഡ്ജും ക്ലീനാക്കി വെക്കുന്നതും നമുക്ക് മനസ്സിനൊരു സമാധാനമുള്ളൊരു കാര്യമായിരിക്കും. കാരണം നമ്മൾ ഒരുപാട് ഫുഡ് ഐറ്റംസൊക്കെ നോമ്പിന് കൊണ്ടുവന്ന് വെക്കുന്നതല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ ഫ്രിഡ്ജൊക്കെ ക്ലീനായിട്ട് ഇരിക്കണം. റമദാനിന് മുന്നായിട്ട് തന്നെ നമ്മളിങ്ങനെയുള്ളതൊക്കെ ചെയ്ത് വെക്കണം. കാരണം നോമ്പിന് നമ്മൾ എന്തായാലും ഇങ്ങനെയുള്ള പണികൾക്കൊന്നും നിൽക്കില്ല. നോമ്പ് 30 ഇങ്ങനെ എന്താണ് നമ്മൾ ഇങ്ങനെയുള്ള ക്ലീനിങ് പരിപാടികൾക്കൊന്നും കൂടുതൽ നിൽക്കുന്നില്ല. കൂടുതലും നമ്മളെന്താണ് റമദാൻ എന്ന് പറയുമ്പോൾ ഇബാദത്തിനായിട്ടുള്ള ഒരു ടൈമല്ലേ. അപ്പോൾ നമ്മൾ കൂടുതൽ അതിനാണ് ടൈം ചിലവാക്കേണ്ടത്. ഇങ്ങനെയുള്ള പണികളെല്ലാം നമ്മൾ ആ ഒരു സമയത്ത് മാറ്റി വെക്കുക. ഒരുപാട് സമയം നമ്മൾ ഇബാദത്തുകൾക്കായിട്ട് നമ്മൾ ടൈം കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയാണ് റമദാനിന് മുന്നായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള പണികളെല്ലാം ചെയ്തു വെക്കുന്നത്. അപ്പോൾ ആ ടവല് വീണ്ടും നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് ഞാൻ വീണ്ടും തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ട്രേകളും ഞാനങ്ങനെ ഊരി മാറ്റിയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കേണ്ട ആവശ്യമുള്ളായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും കറകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഊരിയിട്ട് തന്നെ സോപ്പ് ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ അടുത്തത് ഡോറിനകത്തുള്ളതെല്ലാം എടുത്ത് മാറ്റുകയാണേ. പിന്നെ ഇതിപ്പോൾ ഞാൻ രാവിലെയാണ് കേട്ടോ ചെയ്യാനായിട്ട് നിന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇതിന് വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് തീർത്താൽ പിന്നെ ബാക്കി നമ്മുടെ ഉച്ചയ്ക്കുള്ള ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഇതിന് വേണ്ടി നിന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫ്രിഡ്ജെല്ലാം കൂടുതൽ കാലിയായിട്ടാണ് ഇരിക്കുന്നതെന്ന്. അപ്പം ഇനിയിപ്പോൾ റമദാനിന് മുന്നായിട്ട് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ ഫ്രിഡ്ജ് ഓർഗനൈസിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ മുഴുവൻ ഭാഗങ്ങളും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എടുത്തത് എല്ലാം തിരിച്ച് അങ്ങോട്ട് തന്നെ പ്ലേസ് ചെയ്യണേ.
അപ്പോൾ ഞാൻ ഈ ഡയറി പ്രൊഡക്ട്സൊക്കെ ഈ ചില്ലറിനകത്താണ് ഇട്ട് വെക്കലുള്ളത്. ഫ്രീസറിൽ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും പൊട്ടിച്ച് കഴിഞ്ഞാലും ചില്ലറിലിട്ട് വെച്ചാലും ഒരുപാട് നാളിരിക്കും. പിന്നെ ഇതാ ഈ ബോക്സിനകത്തുള്ളത് കുറച്ച് ജെൽ കളറും കാര്യങ്ങളൊക്കെയാണ്, കേക്കിൻ്റെ ഐറ്റംസാണ് കേട്ടോ. പിന്നെ ഈ ഒരു കുപ്പിയിലുള്ളത് കുറച്ച് ചോക്ലേറ്റ് ചിപ്സാണ്. ഇനിയിപ്പോൾ ഡോറിൻ്റെ സൈഡിൽ ഈ ഒരു ബോക്സിൽ ഞാൻ കുറച്ച് എസൻസ് കാര്യങ്ങളൊക്കെയാണ് വെക്കൽ. അതിൽ കുറച്ച് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, അതും കൂടെ അതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. പിന്നെ അതിന് തൊട്ടിപ്പുറത്തുള്ള ഈ ഒരു ബോക്സിൽ ഞാൻ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, അതുപോലെ ഈസ്റ്റ്, പിന്നെ ഒറിഗാനോ, പാഴ്സലി ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളില്ലേ, അതാണ് വെക്കുന്നത്. പിന്നെ ഏറ്റവും താഴെയുള്ള തട്ടിൽ കെച്ചപ്പ്, അതുപോലെ മയണൈസ്, ഒലീസ്, പിന്നെ സോയ സോസ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ ലാസ്റ്റ് ടോപ്പിലായിട്ട് എഗ്ഗാണ്. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഫ്രീസറാണ് ഉള്ളത്. അപ്പോൾ ഫ്രീസറിൽ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ, എന്നാലും ക്ലീനിങ്ങിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്രീസറിനകത്ത് കുറച്ച് ചിക്കൻ മാത്രം ഇരിക്കുന്നുള്ളൂ ഇപ്പോൾ. അപ്പോൾ അത് പുറത്തെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫിഷൊന്നും ഫ്രീസറിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കലില്ല കേട്ടോ. ഇതിങ്ങനെ ഡെയിലി ഫ്രഷ് ആയിട്ട് തന്നെ വാങ്ങിക്കലാണ്. പിന്നെ ചിക്കനോ അല്ലെങ്കിൽ ബീഫൊക്കെ ഉണ്ടെങ്കിലാണ് ഫ്രീസറിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കലുള്ളൂ. അപ്പോൾ അതും അങ്ങനെ നന്നായിട്ട് തന്നെ ആ ലിക്വിഡ് വെച്ചിട്ട് സ്പ്രേ ചെയ്തിട്ട് ടവൽ വെച്ചിട്ട് നന്നായിട്ട് വൈപ്പ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും ഒക്കെ ഇപ്പോൾ മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു വരരുത് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു, ബൈ.